ഇന്നത്തെ സിനിമ വാർത്തകളിലേക്ക് ഇവർക്കും സ്വാഗതം. മമ്മൂക്ക നായകനായെത്തിയ ഈ വർഷത്തിലെ സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ് CBI5 വിത്ത് ദ ബ്രെയിൻ. എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ കെ മധു സംവിധാനം ചെയ്ത സിനിമ ആദ്യമായിട്ട് ഒരാഴ്ച മുന്നേ ടി വി ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്നു. നമ്മുടെ സൂര്യ ടി വിയിലായിരുന്നു സിനിമ സംപ്രേഷണം ചെയ്യപ്പെട്ടത്. ചിത്രത്തിന്റെ TRP റേറ്റിംഗ് റിപ്പോർട്ട് നാളെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ പുറത്തു വരും. ഷൈലോക്കിന് ശേഷം ഒരിടവേളയ്ക്ക് ശേഷമാണ് സൂര്യ TVയിലേക്ക് മമ്മൂക്കയുടെ ഒരു സിനിമ എത്തിയിരിക്കുന്നത്. മികച്ചൊരു TRP സിനിമ നേരിടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു സിനിമയുടെ TRP എക്സ്പെക്ടേഷൻസ് എത്രയാണ് എന്ന് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തു. 2022 എന്ന ഈ വർഷം ദുൽഖറിന്റേതായിട്ട് OTTയിൽ റിലീസ് ചെയ്യപ്പെട്ട ഡയറക്ട് OTT റിലീസ് സിനിമ കൂടിയാണ് റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ ദുൽഖർ നായകനെത്തിയ സെല്യൂട്ട്. സിനിമയുടെ TV റൈറ്റ്സ് എല്ലാം തന്നെ നേരത്തെ സി കേരളം സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ സിനിമയുടെ ടെലിവിഷൻ പ്രീമിയറിന്റെ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ദുൽഖറിന്റെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമ കൂടിയായ സെല്യൂട്ട് സി കേരളത്തിൽ ഈ വരുന്ന ജനുവരി മാസം സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. സിനിമയുടെ TV പ്രീമിയറിനായിട്ടും TRP റേറ്റിംഗ് റിപ്പോർട്ട് ഒക്കെ അറിയാനായിട്ടും നമുക്ക് കാത്തിരിക്കാം. ഈ 31st ന്യൂഇയറും പ്രമാണിച്ച് വിവിധ TV ചാനലുകളുടെ സംപ്രേഷണം ചെയ്യുന്ന പ്രധാനപ്പെട്ട സിനിമകളുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രണവ് നായകനെത്തിയ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത 2022 ആദ്യ സിനിമയാണ് ഹൃദയം. സിനിമ ഈ വരുന്ന ശനിയാഴ്ച 31st രാവിലെ 8 മണിക്ക് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. വൈകിട്ട് 3:30 ഏഷ്യനെറ്റിലെ ഭീഷ്മപർവം എന്ന മമ്മൂക്കിയുടെ ഈ വർഷത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയെടുത്ത സിനിമ കൂടി സംപ്രേഷണം ചെയ്യപ്പെടുമെന്നത് കൺഫേം ആയിട്ടുണ്ട്. January 1 രാവിലെ ഏഷ്യനെറ്റിലെ പുഷ്പ എന്ന സിനിമയാണെങ്കിൽ വൈകിട്ട് 12th എന്ന സിനിമ സംപ്രേഷണം ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. വൈകിട്ട് 4 മണിക്കാണ് ലാലേട്ടിന്റെ 12th എന്ന ഡയറക്ട് OTT റിലീസ് സിനിമ Disney+ ഹോട്ട്സ്റ്റാറിന്റെ സിനിമ സംപ്രേഷണം ചെയ്യപ്പെടുക. ആദ്യ ടെലിവിഷൻ പ്രീമിയറിൽ തന്നെ 8+ TRP സിനിമ നേടിയെടുത്തിരുന്നു. രണ്ടാം ടെലിവിഷൻ പ്രീമിയറിനായിട്ട് കാത്തിരിക്കാം. ഇനി സൂര്യ TVയിലേക്ക് വരികയാണെങ്കിൽ സൂര്യ TVയിലെ January 1 പ്രധാനമായിട്ടും ജനഗണമന എന്ന സിനിമയാണ് സംപ്രേഷണം ചെയ്യപ്പെടുക. പൃഥ്വിരാജ് നായകനെത്തിയ 2022 മികച്ച സിനിമ എന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്ന സിനിമ നേരത്തെ ജനഗണമന ഓണക്കാലത്ത് TVയിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടതാണ്. അടുത്ത ടെലിവിഷൻ പ്രീമിയറിനായിട്ട് കാത്തിരിക്കാം. അടുത്ത പ്രധാനപ്പെട്ട റിപ്പോർട്ട് വാരിസ് എന്ന സിനിമയുടേതാണ്. വിജയ് നായകനെത്തിയ വാരിസ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് December 24 നടന്നിരുന്നു. ഈ January 1 സൺ TVയിൽ ഉച്ചയ്ക്ക് വാരിസ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് സംപ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ മലയാളം ചാനൽ കൂടിയായ സൂര്യ TVയിൽ രാത്രി 9 മണിക്ക് വാരിസിന്റെ ഓഡിയോ ലോഞ്ച് സംപ്രേഷണം ചെയ്യപ്പെടുമെന്നത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ വാരിസിന്റെ പ്രോഗ്രാം കാണുവാനായിട്ട് കാത്തിരിക്കാം. ഒപ്പം തന്നെ അതിന്റെ TRP റേറ്റിംഗ് റിപ്പോർട്ട് എല്ലാം തന്നെ അറിയാനായിട്ടും പ്രേക്ഷകർ കാത്തിരിക്കും.